ഹാർഡ് കേസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഗൂഗിൾ പിക്സലിന്റെ കുറച്ച് മോഡൽ മാത്രമേ ഉള്ളൂ. അതേപോലെ OnePlusന്റെ കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്, സാംസങ്ങിന്റെ കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്, പിന്നെ ഐഫോൺസിന്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട്, ഐഫോൺസ് 5ന്റെ ഒക്കെ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ മോഡലുകളിലുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള മോഡലിന്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഹാർഡ് മെറ്റീരിയൽ നോക്കുന്ന ആളുകൾക്ക് അവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഒരുപാട് കളേഴ്സിലും പല ഡിസൈൻസിലും വന്നിട്ടുണ്ട്. വെബ്സൈറ്റിൽ ഉൾപ്പെടുത്താന്ന് പറയുന്നത് പോസിബിൾ അല്ല. താഴെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ടീം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും കേട്ടോ.